ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സഫൂസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് ഒരു ഗെയിമിംഗ് വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ ഇട്ട് പോവാം. അപ്പോൾ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ആസ്ഫാൾട്ട് 8 അങ്ങനെ എന്തോ ആണ് ഈ വീഡിയോയുടെ പേര്. അപ്പോൾ ഇത് ലോഡിങ് ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഓഡിയാണ്, നമ്മൾ ഓഡി R8 അങ്ങനെ ഏതോ പറഞ്ഞൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ഇനി ഗെയിമിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യം ഒരു വണ്ടീനെ വീക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ 5th തോന്നുന്നു കേസ്. 5th ആണ് കേസ്. ഇപ്പോൾ കേസ് ഞാൻ ഇങ്ങനെ പോകുന്നതാണ്. ഓ മൈ ഗോഡ് കേസ്, നമ്മളിപ്പോൾ 4th ആയിട്ടുണ്ട്. 4th പിന്നെ 3rd ഇടിച്ചിട്ടില്ല, പക്ഷേ ഗൈസ് 3rd നമ്മളെ വെട്ടിച്ച് കളഞ്ഞു. കടന്നളഞ്ഞു ഗൈസ്. ഗൈസ് യെസ് അങ്ങനെ നമ്മൾ 3rd വെട്ടിച്ചു. ഇപ്പം നമ്മൾ സെക്കൻഡ് ആണ്. ഇപ്പം ഞാൻ സെക്കൻഡ് ആയിട്ടുണ്ട്. അതാണ് ഫസ്റ്റ് പോണ ആൾ, അവനാണ്. തൊട്ട് ബാക്കിൽ 3rd ഉണ്ട് കേട്ടോ ഗൈസ്. ഇതിൻ്റെ നമ്പർ പ്ലേറ്റുമ്പോൾ നോക്കിയാൽ ഈ ഗെയിമിൻ്റെ പേര് നിങ്ങൾക്ക് കാണാം. പിന്നെ ഞാൻ ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, സഫ്വാൻ ടെക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ ഞാൻ വെറുതെ ഇങ്ങനത്തെ അങ്ങനെയൊന്നല്ല, ഒരു ചെറിയ വ്ളോഗ് വീഡിയോ അങ്ങനത്തെയാണ് ഞാൻ അതിലിട്ടുന്നത്. അപ്പോൾ അതും നിങ്ങൾ കാണാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഞാൻ സെക്കൻഡാണ് ഗേസ്. ഇപ്പം ഞാൻ 3rd ആയി ഗേസ്. ഞാൻ വെച്ചു ഗേസ്, ഓവർടേക്ക് ചെയ്ത് ഗേസ്. ഞാൻ വീക്കായി വീണ്ടും വീക്കായിപ്പോയി. അപ്പോൾ നമുക്ക് വീണ്ടും കളിക്കാം. പിന്നെ എൻ്റെ അനിയനെ കൂടെ ഉണ്ട് കേട്ടോ, അതിൽ പറയാം. ഹലോ കീസ് അവിടെ ഹലോ ഗേസ് എന്ന് പറഞ്ഞതാണ്. അവൻ ഭയങ്കര കളിയാട്ടോ. ഗേസ് അപ്പോൾ ഗേസ് ഞാനൊരു ജമ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ ഗേസ്, ജമ്പിൽ ഞാൻ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സെക്കൻഡാണ്. നമ്മൾ ഫസ്റ്റിന് തൊട്ട ബാക്കിലുണ്ട് ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, ജയിക്കോ എൻ്റെ മോനെ ഗൈസ്. ഞാൻ സെക്കൻഡാണ് ഗൈസ്, സെക്കൻഡ്. നോ പ്രോബ്ലം ഗൈസ്, നമുക്ക് അടുത്ത ഗെയിമിൽ നോക്കാം. ഫസ്റ്റ് ആവോ സെക്കൻഡ് ആവോ അത്. അപ്പോൾ നമുക്ക് വീണ്ടും ലോഡിങ് ആക്കാം. ലോഡിങ് ആണ് നമുക്ക്. പിന്നെ ഇതിൽ ചില ആഡൊക്കെ വരുന്നുണ്ട്, കാരണം എനിക്കത് കട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ചില ആഡുകളെല്ലാം വരുന്നുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കി ക്ഷമിക്കാം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. വീണ്ടും നമുക്ക് വീഡിയോ ഇട്ട് കിടക്കാം ഗൈസ്. ലോഡിങ് ആണ് കേട്ടോ ഗൈസ്, ലോഡിങ്. ഗൈസ് തെറ്റിപ്പോയതാണ് ഗൈസ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് തെറ്റിപ്പോയതാണ്. ആദ്യത്തെ അനിയൻ പറഞ്ഞതാണ്, പിന്നെ ഞാൻ വേറൊരു സൗണ്ടിലാക്കിയതാണ് അറിയാണ്ട്. ഓക്കെ, നമുക്ക് വീണ്ടും വീഡിയോക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, പിന്നെ ഞാനിപ്പോൾ എത്ര ഗൈസ് എന്ന് വിളിച്ചിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങളെ ഫോണിലെ ബാറ്ററി പേസേജും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആരുടേതൊക്കെയാണ് ലൈക്ക്, ആരതാണ് ഒരുപോലെ എന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ നമ്മളെ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോഴും ഓടി R8 ആണ് ഗൈസ്. യെസ് ഇതിൻ്റെ അനിയൻ എന്താ സംസാരിക്കേണ്ടത് പറയും. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഗെയിമാണ് കളിക്കണേ. ഇത് എൻ്റെ അനിയൻ പറഞ്ഞതാണ് കേട്ടോ, അത് നിങ്ങൾ വിഷയക്കണ്ടേ. അവന് പറയണം പറഞ്ഞപ്പോൾ ഞാൻ ചാൻസ് കൊടുത്തതാണ്. അപ്പോൾ ഗൈസ് എൻ്റെ മോനെ കറക്റ്റ് നടുക്കിൽ വന്ന് ഞാൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഗേസ് ഇവിടുന്ന് എവിടുന്നോണ്ടാണ് ഞാൻ വീണ്ടും വീക്കായിട്ടോ ഗേസ്. എന്നിട്ട് ഞാൻ വീണ്ടും ലാസ്റ്റായി. എന്നിട്ട് എങ്ങനെയൊക്കെ ആണ് ഞാൻ 5th ആയി വീണ്ടും. അങ്ങനെ ഞാൻ പിന്നെ ലാസ്റ്റത്തിലെ ആമിനേഷൻ ഒരു ടൈം ആയിട്ടുള്ളതാണ്. അതിൽ ഞാൻ കുറേ നോക്കി ജയിക്കാൻ കഴിയണില്ല ഗെയ്സ്. ഇതിലാണ് ഗെയ്സ് ഞാൻ എഡിറ്റ്, ഇതിലല്ല ഗെയ്സ്, ഇവിടെ ഇതിൻ്റെ അപ്പുറത്ത് കണ്ടാണ് ഗെയ്സ്. ഗെയ്സ് വീണ്ടും ഞാൻ 2nd ആയിട്ടുണ്ട്. ബൂസ്റ്റൊക്കെ ഞാൻ കുറേ മിസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഫസ്റ്റ് ആവാൻ ഞാൻ ഇപ്പം എന്താ ചെയ്യുക ഗൈസ് 2 കൂടി പളി ഗൈസ്. ഇപ്പം ഞാൻ ഫസ്റ്റാണ് ഗൈസ്. ഗൈസ് ഞാൻ ഫസ്റ്റ് ഗൈസ്. എൻ്റെ ആദ്യം ഇവിടെ കൈ ഇട്ടുണ്ട്. ഗൈസ് ഞാൻ വീക്കായി ഗൈസ്. ഞാൻ വിചാരിച്ചാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അണ്ട് കണ്ട ഇതിങ്ങനെ ഏരോ മാർക്ക് ഇല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലത് പൊട്ടും. അപ്പം അതുപോലെ ഞാൻ പൊട്ടും വിചാരിച്ചിട്ട് ഞാൻ ആക്കിയതാണ്. ഞാൻ ഇപ്പോൾ 5th ആണ്. 2 പേര് ഇതാക്കി കടന്ന് ഗൈസ്. 2 പേര് വീക്കായിട്ടുണ്ട് ഗൈസ്. എൻ്റെ ബാക്കിൽ ഒരുത്തനുണ്ട് കേട്ടോ. ഗൈസ് ഞാൻ വീണ്ടും വീക്കായി ഗൈസ്. ഗൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് തെറ്റിപ്പോയതാണ്, ഒന്ന് സൈഡിലേക്ക് ചെരിഞ്ഞു പോയതാണ്. സീനാക്കണ്ടേ. ഗൈസ് വണ്ടി ഒന്ന് പാളിപ്പോയിട്ടുണ്ട്. അയ്യോ ഗൈസ് വീണ്ടും വീക്കായി ഗൈസ്. ഗൈസ് വീണ്ടും വീക്കായി. നമ്മളിപ്പോൾ നമ്മളെ തൊട്ട് ബാക്കിൽ ഒരാളുണ്ട്. ഞാൻ കുറേ ബൂസ്റ്ററൊക്കെ തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ട് ഗൈസ്. ഫിനിഷ് പോയിന്റ് എത്തി ഗൈസ്. മൈ ഗോഡ് ഗൈസ് ഞാൻ 3rd. ഗൈസ് 3rd ആണ് ഗൈസ്. ഞാൻ ഒരു കളി കൂടി ഉണ്ട്, 1-2 കളി കൂടി ഉണ്ട്. നമുക്ക് നേരെ ആ കളി കാണാൻ വേണ്ടി പോവാം. ഇപ്പോൾ ഒരു ആഡ് വരും കേട്ടോ. ഗൈസ് ലോഡ്സ് ബോബോടെ ഒരു ആഡാണ് ഇത്. നിങ്ങൾ കളിച്ചു നോക്കിയിട്ടുണ്ടോ ഗൈസ് ഈ ഗെയിം? ഇത് ഞാൻ കളിച്ചു നോക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഞാൻ കൂടുതലും ഇതിലാണ് ക്രേസ് കൂടുതൽ. എനിക്ക് കാർ ഗെയിംസിലാണ് കൂടുതലും ക്രേസ്. പക്ഷെ എൻ്റെ അനിയന് ഞാൻ എനിക്ക് ബൈക്കിൻ്റെ ഗെയിമായിട്ടാ ഇഷ്ടം. അവന് ബൈക്കിൻ്റെ ഗെയിമാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇത് കഴിയാനായിട്ട് ഗൈസ് അവനവിടെ കളിക്കാൻ പോയി അവൻ. അപ്പോൾ ഗൈസ് നമുക്ക് വീഡിയോ വീണ്ടും നമ്മൾ കാർ റേസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ലെവലെടുക്കാം. ജസ്റ്റ് ഒന്ന് ലോഡാവാണ്ട് ഗൈസ് ഈ കളിയിലും. ഈ വീണ്ടും വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ ടൈം ഇപ്പോൾ ഏകദേശം 1 ആയിട്ടുണ്ട്. ഇപ്പോൾ 1:13 ആട്ടാ ഗൈസ്. അപ്പോൾ വേഗം നമുക്ക് ഇതാക്കാം. Yes guys, 3, 2, 1 start guys. go ഇതിൽ ഞാൻ ഇതെത്തുമെന്ന് അറിയില്ല. ഞാൻ വീക്കായിട്ടോ ഗൈസ്. ഒന്ന്
ഗൈസ് എൻ്റെ അനിയൻ എന്തോ പറയണ്ടെന്ന്. നമ്മൾ ബൂസ്റ്റർ എടുത്തു. ഗൈസ് എൻ്റെ അനിയൻ പറഞ്ഞതാണ് ബൂസ്റ്റർ എടുത്തു പറഞ്ഞതാണ്. ഹലോ. അപ്പോൾ ഗൈസ് നമ്മൾ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗൈസ് വീക്കായി പിന്നെ വീണ്ടും എത്തി ഗൈസ്. ഗൈസ് ഞാനിതിൻ്റെ ലെങ്ത്ത് കൂടിയ കാരണം 2 പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും.